ഹലോ സ്റ്റുഡൻസ്, ഞാൻ സതീഷ് കുമാർ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് സ്റ്റഡീസിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഞങ്ങൾ പുതിയതായി തുടങ്ങുന്ന ഒരു കോഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഡിപ്ലോമ ഇൻ ബാങ്കിങ് ആൻഡ് ഫിനാൻസ്, DBF എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് ആൻഡ് ഫിനാൻസിൻ്റെ ഒരു ഡിപ്ലോമ പ്രോഗ്രാമാണ് ഇത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ +2 ആണെങ്കിലും ഗ്രാജുവേഷൻ കഴിഞ്ഞ കുട്ടികൾക്ക് ഇത്തരമൊരു കോഴ്സ് ചെയ്യുന്നത് ബാങ്കിങ് സെക്ടർ അഥവാ ഫിനാൻഷ്യൽ സെക്ടറിലുള്ള ഓപ്പർച്യൂണിറ്റീസ് വളരെയധികം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്കത് കിടക്കാം. ഡിപ്ലോമ ഇൻ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് എന്നത് 4 സബ്ജക്റ്റുകൾ അടങ്ങുന്ന ഒരു കോഴ്സാണ്. ഇതിൽ 4 പേപ്പറാണ് ഒരു കാൻഡിഡേറ്റിന് പഠിക്കാനുള്ളത്. പേപ്പർ 1 ഇന്ത്യൻ എക്കണോമിക്സ് ആൻഡ് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റമാണ്. പേപ്പർ 2 പ്രിൻസിപ്പിൾസ് ആൻഡ് പ്രാക്ടീസസ് ഓഫ് ബാങ്കിങ്. പേപ്പർ 3 അക്കൗണ്ടിങ് ആൻഡ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഫോർ ബാങ്കേഴ്സ്. പേപ്പർ 4 റീറ്റെയിൽ ബാങ്കിങ് ആൻഡ് വെൽത്ത് മാനേജ്മെൻറ്റ്. ഇങ്ങനെ 4 പേപ്പറുകളാണ് ഇതിനകത്തുള്ളത്. ഈ 4 പേപ്പറിൻ്റെയും എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് 100 മാർക്കിനാണ്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്, നെഗറ്റീവ് മാർക്കിങ്സ് ഒന്നുമില്ല. 100-ൽ 50 മാർക്കാണ് ഒരു സബ്ജക്റ്റിന് മേടിക്കേണ്ടത്. ടോട്ടൽ 400 മാർക്കിൽ 100 × 4 400 മാർക്കിൽ 200 മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. ഈ ഡിപ്ലോമ ഇൻ ബാങ്കിങ് ആൻഡ് ഫിനാൻസിൻ്റെ രജിസ്ട്രേഷൻ എക്സാം 6 മാസം കൂടുമ്പോഴാണ് ഈ എക്സാം നടക്കുക. ഇതിൻ്റെ ഈ ഒക്ടോബർ നവംബറിൽ നടക്കുന്ന എക്സാമിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ പീരീഡ് ആരംഭിച്ചു കഴിഞ്ഞു. 6th ഓഗസ്റ്റിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. 26th ഓഗസ്റ്റ് വരെ ഇതിൻ്റെ രജിസ്ട്രേഷൻ ഓപ്പൺ ആണ്. ഇതിൻ്റെ എക്സാം ഡേറ്റ് വരുന്നത് ഒക്ടോബർ 20, 26, ഒക്ടോബർ 27, നവംബർ 9 എന്നീ ദിവസങ്ങളിലാണ്. ഈ കോഴ്സിൻ്റെ ബെനിഫിറ്റ് എന്താണ്? എന്തുകൊണ്ട് ഒരു ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ഈ കോഴ്സ് ചെയ്യണം എന്ന് ചോദിച്ചാൽ, ബാങ്കിങ് ഫിനാൻഷ്യൽ സെക്ടറിലെ ഏത് ജോലിക്കും ഈ ഡിപ്ലോമ ഇൻ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് ഒരു പ്രിഫേർഡ് ക്വാളിഫിക്കേഷനാണ്. ഗവൺമെൻറ് ബാങ്കുകളുടെ എക്സാം കഴിഞ്ഞ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഈ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് ആൻഡ് ഫിനാൻസിൻ്റെ ഈ ഡിപ്ലോമ ഇൻ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് ഒരു വെയിറ്റേജിന് വേണ്ടിയിട്ട് ഒരു പ്രിഫേർഡ് കോഴ്സായിട്ടാണ് ഇന്ത്യൻ ബാങ്ക് അസോസിയേഷൻ ഇതിനെ യൂസ് ചെയ്തിരിക്കുന്നത്, ഇതിനെ ടേം ചെയ്തിരിക്കുന്നത്. സെക്കൻഡ്ലി, ഒരിക്കൽ കാൻഡിഡേറ്റ് ബാങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ഡിപ്ലോമ ഇൻ ബാങ്കിങ് ആൻഡ് ഫിനാൻസിനെ JAIIB എന്ന ജൂനിയർ അസോസിയേറ്റ് ഓഫ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് ആൻഡ് ഫിനാൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അതുവഴി സ്റ്റാർട്ടിംഗ് മാസം തന്നെ 1 ഇയർ സീനിയോറിറ്റിയും 1 ഇയർ ഇൻക്രിമെൻറ്റും വാങ്ങാം എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. കൂടാതെ JIIBയെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഡയറക്റ്റായിട്ട് ബാങ്കിങ്ങിലെ ഉന്നത ഡിപ്ലോമയായ സർട്ടിഫൈഡ് അസോസിയേറ്റ് ഓഫ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് ആൻഡ് ഫിനാൻസ് CIIBക്കും യോഗ്യത നേടുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇന്ന് ധാരാളം പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളാണുള്ളത്. പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾ, NBFC ഇവരൊക്കെ ബാങ്കിങ്ങിനെ കുറിച്ച് നല്ല അവയർനെസ് ഉള്ള കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണുള്ളത്. ഒരു സാധാരണ ഒരു ഗ്രാജുവേറ്റ് സ്റ്റുഡൻറ്റിൽ നിന്നും ഫിനാൻഷ്യൽ അവയർനെസ് ഉള്ള, ശക്തമായ ബാങ്കിങ് അവയർനെസ് ഉള്ള കാൻഡിഡേറ്റ്സിനെ ലഭിക്കുക എന്നുള്ളത് ഈ ബാങ്ക്സ് അഥവാ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ തീർച്ചയായിട്ടും വലിയൊരു റിക്വയർമെൻ്റ് ആണ്. ഡിപ്ലോമ ഇൻ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് പാസ്സാവുന്നത് വഴി ഗവൺമെൻറ് ബാങ്കുകളുടെ ഇൻ്റർവ്യൂവിന് നമുക്ക് കാര്യമായ ഒരു വെയിറ്റേജ് ലഭിക്കുന്നു. മാത്രമല്ല, പ്രൈവറ്റ് സെക്ടർ ബാങ്കിലേക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളിലേക്കും മറ്റ് NBFCയിലേക്കും നിങ്ങളുടെ തൊഴിൽ സാധ്യത ഗണ്യമായി വർദ്ധിക്കുന്നു എന്നുള്ളതും ഈ കോഴ്സിൻ്റെ പ്രത്യേകതയാണ്. ഈ കോഴ്സിൻ്റെ സബ്ജക്റ്റുകളായ ബാങ്കിങ്, 4 സബ്ജക്റ്റുകൾ മുൻപ് നമ്മൾ ഡിസ്കസ് ചെയ്ത 4 സബ്ജക്റ്റുകൾ ബാങ്കിങ്ങിനെ കുറിച്ച് ഒരു അഗാധമായ, ഒരു ഡീപ്പായിട്ടുള്ള നോളജ് നിങ്ങൾക്ക് നേടിത്തരുന്ന കോഴ്സുകളാണ്. ഇത് പാസ്സാവുന്നതിലൂടെ നിങ്ങൾക്ക് ബാങ്കിങ് രംഗത്ത് വളരെ ശോഭനമായ ഒരു ഭാവി നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഇതിൻ്റെ ക്ലാസ്സുകൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് സ്റ്റഡീസ് ഈ വരുന്ന 21-ാം തീയതി മുതൽ ആരംഭിക്കുന്നു. ഇതൊരു 2 മാസത്തെ കോഴ്സാണ്. മോർണിംഗ് ടൈമിൽ 2 മണിക്കൂർ 6 മുതൽ 8 വരെയും ഈവനിങ് ടൈം 7:30 to 9, 1.5 മണിക്കൂറുമായിട്ട് ഏതാണ്ട് ഒരു 150 അവേഴ്സിൻ്റെ കോഴ്സാണിത്. ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഈ 20th ഓഫ് ഒക്ടോബറിന് സ്റ്റാർട്ട് ചെയ്യുന്ന എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇതിൻ്റെ അഡ്മിഷൻസ് ആരംഭിച്ചു കഴിഞ്ഞു. തീർച്ചയായും ഇത്തരം കോഴ്സ് നിങ്ങൾ ടേക്കപ്പ് ചെയ്ത് ബാങ്കിങ് ഫിനാൻഷ്യൽ സെക്ടറിലെ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി 10 മടങ്ങ് വർദ്ധിപ്പിക്കുക, അതുവഴി ജീവിത നേട്ടങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കുണ്ടാവേണ്ട ലക്ഷ്യം. താങ്ക് യു വെരി മച്ച്.